The Constitution of India, Preamble. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic and to secure to all its citizens justice, social, economic and political, liberty of thought, expression, belief, faith and worship, equality of status and of opportunity, and to promote among them all fraternity, assuring the dignity of the individual and the unity and integrity of the nation. In our Constituent Assembly, this 26th day of November 1949, do hereby adopt, enact and give to ourselves this Constitution. Hi students, welcome back to the social science class. Last two classes we were discussing about the chapter understanding of math le adayenu nammal discuss cheyittundayirunnu le nammal exams okke kaiyinu ningal nanna exams okke ezhuthittund pakshe chela kuttigal namukku mark onnu koranittund appo nammal onnu sradhikka onnu manasilakka adayathu ee 7th standard valare important aanu ningal high school likana adutha varsham povunnu le appo avade ee oru 7th standard la nammal importance koduthillengil nammada high school likku povuna basement namukku endilla kittilla okay appo nammal endeyanam നന്നായി പഠിക്കണം ഓക്കെ അപ്പോൾ നെക്സ്റ്റ് എക്സാമിന് നന്നായി മാർക്ക് വാങ്ങിയാൽ മതി അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം ഫയൽ കൃത്യമായി പഠിക്കുക ടെക്സ്റ്റ് ബുക്ക് നന്നായി വായിക്കുക ഓക്കെ സോ ടുഡേ വി ആർ ഗോയിങ് ടു ഡിസ്കസ് അബൌട്ട് എ ന്യൂ ചാപ്റ്റർ എർത്ത് ആൻഡ് ബയോസ്ഫിയർ ഓക്കെ എർത്ത് ആൻഡ് ബയോസ്ഫിയർ ഇറ്റ് ഈസ് വെരി ഈസി ചാപ്റ്റർ വളരെ ഈസി ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ് എർത്ത് ആൻഡ് ബയോസ്ഫിയർ എന്ന് പറയുന്നത് ഓക്കെ വാട്ട് ഈസ് ദ കണ്ടന്റ് ഓഫ് ദ ചാപ്റ്റർ ലെറ്റസ് ഡിസ്കസ് The first one is lithosphere. What it is? Lithosphere. And the solid portion of the earth which contains all the landforms is called lithosphere. Lithosphere is made up of rock and soil. Le, nammada bhoomiyil kaanuna ella landforms niyana nammal endu parayunnathu lithosphere ennu parayunnathu. Nammal different types of landforms 5th standard il padichittunde le. Plateaus undu, plains undu, mountains undu, desert undu, coastal areas undu, island undu le. Idakka different types of landforms aanu le. Ee different types of landforms ne ellathiniyum nammal parayunna peru endanu lithosphere. നമ്മളെന്താ പറയുക ലിത്തോസ്ഫിയർ എന്നാണ് പറയുന്നത് ആൻഡ് ദ ഹയസ്റ്റ് പീക്ക് ഈസ് മൗണ്ട് എവറസ്റ്റ് അല്ലേ ഏറ്റവും ഹയസ്റ്റ് പീക്ക് എന്ന് പറയുന്നത് എന്താണ് മൗണ്ട് എവറസ്റ്റ് ആണ് ആൻഡ് ദ ഡീപ്പസ്റ്റ് ട്രെഞ്ച് ഏറ്റവും ആഴം കൂടിയിട്ടുള്ള ഭാഗം ഏതാണ് ദാറ്റ് ഈസ് ചലഞ്ചർ ഡീപ്പ് അല്ലേ ചലഞ്ചർ ഡീപ്പ് ഓഫ് പസഫിക് ഓഷ്യൻ അല്ലേ ഇതൊക്കെ ദിസ് ഓൾ ആർ ദ പാർട്ട് ഓഫ് ലിത്തോസ്ഫിയർ സോ ലിത്തോസ്ഫിയർ ഈസ് ദ സോളിഡ് പോർഷൻ ഓഫ് എർത്ത് ഇറ്റ് കണ്ടെയ്ൻസ് mountains, plateaus, plains, desert, എല്ലാം കൂടി ഉള്ളതാണ് അല്ലേ ഹയസ്റ്റ് പീക്ക് ഏതാണ് മൗണ്ട് എവറസ്റ്റ് ഡീപ്പസ്റ്റ് ട്രെഞ്ച് ഏതാണ് ദാറ്റ് ഈസ് ചലഞ്ചർ ഡീപ്പ് ഇൻ ദ പസഫിക് ഓഷ്യൻ ഓക്കെ സോ ദീസ് ആർ ദ ഡിഫറൻറ്റ് ലാൻഡ് ഫോംസ് ദ ഫസ്റ്റ് വൺ ഈസ് മൗണ്ടെയ്ൻസ് ആൻഡ് ദ സെക്കൻഡ് പിക്ചർ ഈസ് പ്ലാറ്റ്യൂസ് ആൻഡ് ദ തേർഡ് പിക്ചർ ഈസ് പ്ലെയിൻസ് So what do you mean by mountain? A mountain is the place that having almost 900 meters above the sea level. Le 900 meters above the sea level. Samudrathil ninnu nokumbo 900 meters above undengil that is what mountains. Le nammal rendu perude height nokumbo nammal engane nokka we are considering the shoulder instead of head. Le nammal head nokkittano ഹൈറ്റ് നോക്കുക അല്ല അവിടെ നമ്മൾ എന്താ നോക്കുക ഷോൾഡർ നോക്കിയിട്ടാണ് ഹൈറ്റ് നോക്കുക അല്ലേ അതുപോലെ തന്നെ നമ്മളൊരു പ്ലേസിൻ്റെ ഹൈറ്റ് മെഷർ ചെയ്യുന്ന സമയത്ത് മൗണ്ടെയ്ൻസിൻ്റെ ഹൈറ്റ് മെഷർ ചെയ്യുന്ന സമയത്ത് വി വിൽ ബി കൺസിഡറിങ് ദ സീ ലെവൽ സമുദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ ഓഷ്യനിൽ നിന്ന് എത്രമാത്രം ഹൈറ്റ് ഉണ്ട് എന്നുള്ളതാണ് ഓക്കെ അപ്പോൾ ഓഷ്യനിൽ നിന്നും 900 മീറ്റേഴ്സ് ഹൈറ്റുള്ള എല്ലാ പ്ലേസസിനെയും നമ്മൾ എന്ത് പറയും മൗണ്ടെയ്ൻസ് എന്ന് പറയും ഓക്കെ നെക്സ്റ്റ് വൺ ഈസ് പ്ലാറ്റ്യൂസ് പ്ലാറ്റ്യൂസ് ഈസ് ലൈക്ക് എ ടേബിൾ ലാൻഡ് അതിനെന്താ പറയുക ഒരു ടേബിൾ ലാൻഡ് എന്നാ പറയുക ബട്ട് ഇറ്റ് ഈസ് വെരി പ്ലെയിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ക്ലാസ് റൂം അല്ലേ നമ്മളുടെ ക്ലാസ് റൂമിനകത്ത് ടീച്ചറുടെ മേശ അല്ലേ നമ്മൾ ടീച്ചറുടെ മേശയുണ്ടല്ലോ ടീച്ചറുടെ ടേബിൾ ഉണ്ടല്ലോ ആ ടേബിൾ എന്ന് പറയുന്നത് എങ്ങനെയാണ് അത് നിങ്ങളുടെ ക്ലാസ്സിൻ്റെ ഫ്ലോറിനേക്കാളും ഹൈറ്റ് കൂടുതലല്ലേ ശരിയാണ് അല്ലേ അതിനേക്കാളും ഹൈറ്റ് കൂടുതലാണ് പക്ഷെ അത് പ്ലെയിൻ അല്ലേ ആ ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് പ്ലാറ്റ്യൂസ് എന്ന് പറയുക അത്തരത്തിലുള്ള ഒരു ലാൻഡ് ഫോംസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് പ്ലാറ്റ്യൂസ് എന്ന് പറയുക പ്ലെയിൻസിനേക്കാളും ഹൈറ്റ് കൂടുതലാണ് എന്നാൽ അത് പ്ലെയിനുമാണ്
ഓക്കെ അങ്ങനത്തെയുള്ള ലാൻഡ് ഫോംസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് പ്ലാറ്റ്യൂസ് എന്ന് പറയുന്നത് അപ്പോൾ എന്താണ് പ്ലെയിൻസ് എന്ന് പറയുക പ്ലെയിൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഈസ് ലോ ലെയിൻ ലാൻഡ്സ് അല്ലേ നമ്മളിങ്ങനെ വളരെ വിശാലമായി കിടക്കുന്ന ഭൂമിയെ പരന്ന് കിടക്കുന്ന ഭൂമിയാണ് നമ്മൾ എന്ത് പറയുക ലോ ലെയിൻ ലാൻഡ്സിനെയൊക്കെ നമ്മൾ എന്ത് പറയും ദാറ്റ് ഈസ് നോൺ ആസ് പ്ലെയിൻസ് അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് പ്ലെയിൻസ് എന്ന് പറയുന്നത് Okay, next topic is uses of lithosphere. Like, from the picture, it is very clear that for what purpose we are using lithosphere. ഭൂമിയെ നമ്മൾ എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് The first picture is giving information that the lithosphere is used for constructing road and railway. അല്ലേ റോഡും റെയിൽവേ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നു ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ദ സെക്കൻഡ് പിക്ചർ ഈസ് ഗിവിംഗ് ഇൻഫർമേഷൻ ദാറ്റ് ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ അഗ്രികൾച്ചർ പർപ്പസ് ഭൂമി എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു അഗ്രികൾച്ചർ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുന്നു ദ നെക്സ്റ്റ് വൺ ഈസ് ഗിവിംഗ് ഇൻഫർമേഷൻ ദാറ്റ് ഇറ്റ് ഈസ് യൂസ്ഡ് ഫോർ ദ വട്ട് പർപ്പസ് ഫോർ ദ കൺസ്ട്രക്ടിങ് ഹോംസ് അല്ലേ വീടുകളൊക്കെ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു ആൻഡ് ദ സെക്കൻഡ് വൺ ഈസ് മൈനിങ് ആൻഡ് കോറിങ് അല്ലേ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് മൈനിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട് അപ്പാർട്ട് ഫ്രം ദിസ് For, we are using this lithosphere for the tourist purpose also. Like, tourist purpose ni vendiyum use cheyyunnathu. So, uses of lithosphere includes for constructing road and railway, for agriculture, for constructing house, for mining, and for tourist purpose. So, these are the five uses of lithosphere. Okay, it is very easy. I think it is clear. Next one is soil formation. Next topic is soil formation. How a soil is formed? A soil is formed by the disintegration of rock and dead remains of plants and animals undergo ഫിസിക്കൽ ആൻഡ് കെമിക്കൽ ചേഞ്ചസ് അല്ലേ മണ്ണ് എങ്ങനെയാണ് ഫോം ചെയ്യുക ഡിസൻറ്റഗ്രേഷൻ ഓഫ് റോക്ക് അല്ലേ കുറേ കാലം ആകുമ്പോൾ ഈ പാറകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും പൊടിഞ്ഞു പോകും അല്ലേ കല്ലുകളൊക്കെ എന്ത് ചെയ്യും പൊടിഞ്ഞു പോകും അത് ഈ മണ്ണിൽ മിക്സ് ചെയ്യും അതുപോലെ തന്നെ നമ്മൾ അനിമൽസ് ആണെങ്കിലും പ്ലാന്റ്സ് ആണെങ്കിലും ഒക്കെ കുറേയൊക്കെ വെട്ടി വിടുമ്പോഴോ അല്ലെങ്കിൽ അനിമൽസ് ഒക്കെ മരിക്കുമ്പോഴോ ഒക്കെ എന്ത് ചെയ്യും ഈ മണ്ണുമായിട്ട് മിക്സ് ചെയ്യും അല്ലേ അങ്ങനെ മിക്സ് ചെയ്തിട്ട് അത് ഫിസിക്കൽ ചേഞ്ചിനും കെമിക്കൽ ചേഞ്ചിലേക്കും മാറും അല്ലേ ഫിസിക്കൽ ചേഞ്ച് പറഞ്ഞാൽ അതിൻ്റെ രൂപങ്ങൾ മാറ്റം വരും അല്ലെങ്കിൽ കെമിക്കലിൽ മാറ്റം വരും അങ്ങനെ മാറ്റം വരുമ്പോഴാണ് സോയിൽ ഫോം ചെയ്യുന്നത് ഈ സോയിൽ ഫോർമേഷനെ കുറിച്ച് നിങ്ങൾ എത്രാം ക്ലാസ്സിൽ പഠിക്കും എട്ടാം ക്ലാസ്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട് അപ്പോൾ ഇപ്പോൾ ഒന്ന് മനസ്സിലാക്കുക സോയിൽ ഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇറ്റ് ഇസ് ഡിസൻറ്റഗ്രേഷൻ ഓഫ് റോക്ക് ഡെഡ് അനിമൽസ് പ്ലാന്റ്സ് ഇതൊക്കെ അണ്ടർ ഗോ ഫിസിക്കൽ ആൻഡ് കെമിക്കൽ ചേഞ്ചസ് അല്ലേ ഫിസിക്കലും കെമിക്കൽ ചേഞ്ചസിനൊക്കെ പോകുമ്പോഴായിരിക്കും നമ്മൾക്ക് എന്ത് സംഭവിക്കുക ഈ ഒരു സോയിൽ ഫോർമേഷൻ ചെയ്യുന്നത് ഓക്കെ നെക്സ്റ്റ് വൺ ഇസ് പ്രോബ്ലംസ് ഓഫ് ലിത്തോസ്ഫിയർ നെക്സ്റ്റ് ടോപ്പിക് ഈസ് പ്രോബ്ലംസ് ഓഫ് ലിത്തോസ്ഫിയർ നമ്മളുടെ ഭൂമി ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നുള്ളതാണ് ദറ്റ് ഈസ് ദ ഫസ്റ്റ് വൺ ഈസ് എക്സസീവ് യൂസ് ഓഫ് ഫെർട്ടിലൈസർ ആൻഡ് പെസ്റ്റിസൈഡ് അല്ലേ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഒരുപാട് പെസ്റ്റിസൈഡും ഫെർട്ടിലൈസറൊക്കെ ഒരുപാട് മരുന്നുകളും വളങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ ഇറ്റ് വിൽ അഫക്റ്റ് ദ സോയിൽ ഫെർട്ടിലിറ്റി അതെന്തിന് കാരണമാകും സോയിൽ ഫെർട്ടിലിറ്റി നശിക്കാൻ കാരണമാകും നെക്സ്റ്റ് വൺ ഡീഫോറസ്റ്റേഷൻ അല്ലേ ഡീഫോറസ്റ്റേഷൻ എന്താണ് കട്ടിംഗ് ദ ട്രീസ് അല്ലേ മരങ്ങളൊക്കെ മുറിക്കുന്നത് ഭൂമിയുടെ നാശത്തിന് കാരണമാകുന്നുണ്ട് ദ നെക്സ്റ്റ് വൺ ഇസ് ഡിസപ്പിയറിംഗ് പാഡി ഫീൽഡ് അല്ലേ നമ്മൾ പാഡി ഫീൽഡ് കൃഷിഭൂമികളൊക്കെ എന്ത് ചെയ്യണം ഡിസപ്പിയർ ചെയ്ത് പോവുകയാണ് അല്ലേ ആ കൃഷിഭൂമികളൊക്കെ നികത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം പലതരത്തിലുള്ള കൺസ്ട്രക്ഷൻസ് അവിടെ നടത്തുന്നുണ്ട് വീട് വെക്കുന്നുണ്ട് ഇതൊക്കെ വരുമ്പോൾ ദാറ്റ് വിൽ അഫക്ട് ദ എൻവയോൺമെൻറ്റ് ഡെഫിനറ്റ്ലി മഴ കുറയും അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവും ഓക്കെ നെക്സ്റ്റ് വൺ സാൻഡ് മൈനിങ് ഇൻ റിവേഴ്സ് അല്ലേ റിവേഴ്സിലൊക്കെ എന്ത് ചെയ്യണം റിവേഴ്സിലെ സാൻഡ് അല്ലേ മണലുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം മൈൻ ചെയ്യണം അതൊക്കെ എടുക്കുകയാണ് അങ്ങനെ സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യും പെർക്കോളേഷൻ ഓഫ് വാട്ടർ പെർക്കോളേഷൻ ഓഫ് വാട്ടർ എന്ന് പറഞ്ഞാൽ എന്താണ് ഭൂമിൻ്റെ അടിയിലേക്ക് വെള്ളം പോകുന്നതിൻ്റെ അളവ് കുറയും അല്ലേ ഈ പാഡി ഫീൽഡ് നശിച്ചാലും അതാണ് സംഭവിക്കുന്നത് പെർക്കോളേഷൻ ഉണ്ടാവില്ല ഭൂമിൻ്റെ അടിയിലോട്ട് വെള്ളം ഊർന്നിറങ്ങില്ല പെർക്കോളേഷൻ എന്ന് വെച്ചാൽ ഊർന്നിറങ്ങുക എന്നാണ് അപ്പം അങ്ങനെ ഊർന്നിറങ്ങില്ല അപ്പോൾ എന്ത് ചെയ്യും നമ്മളുടെ ഇവിടെയുള്ളവർക്ക് വെള്ളം കിട്ടില്ല അല്ലേ നമ്മുടെ ഇവിടെയുള്ളവർക്ക് എന്ത് കിട്ടില്ല വെള്ളം കിട്ടില്ല അല്ലേ നമുക്ക് ആ വാട്ടർ സ്കാർസിറ്റി ഓഫ് വാട്ടർ ഉണ്ടാകും സോ ഇറ്റ് ഈസ് വെരി ഡേഞ്ചറസ് ഇഷ്യൂ ദറ്റ് ഈസ് ഫേസ്ഡ് ബൈ ദ ലിത്തോസ്ഫിയർ അല്ലേ നെക്സ്റ്റ് വൺ ഈസ് ഡിസ്ട്രക്ഷൻ ഓഫ് ഹിൽസ് അല്ലേ ഹിൽസുകളൊക്കെ നശിപ്പിക്കും കുന്നുകളൊക്കെ എന്ത് ചെയ്യുക ഇടിച്ചു പൊളിക്കുക അല്ലേ അങ്ങനെ കുന്നുകളൊക്കെ ഇടിച്ചു പൊളിച്ച് അവിടെ പല ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യാറുണ്ട് അങ്ങനെ കുന്നുകൾ ഇടിക്കുമ്പോൾ എന്ത് ചെയ്യും നമ്മൾ പഠിച്ചിട്ടുണ്ട് മൗണ്ടെയ്ൻസ് ആർ ദ ഫ്രഷ് വാട്ടർ സോഴ്സസ് അല്ലേ വളരെ വാട്ടർ സോഴ്സസ്സാണ് പല കുന്നുകളിൽ നിന്നാണ് വെള്ളം കിട്ടുന്നത് അങ്ങനത്തെ വെള്ളമൊന്നും നമുക്ക് കിട്ടാത്ത സിറ്റുവേഷൻ ഉണ്ടാവും ഓക്കെ
നെക്സ്റ്റ് വൺ അൺസയൻറ്റിഫിക് അഗ്രികൾച്ചറൽ പ്രാക്ടീസ് അല്ലേ. നമ്മളുടേതായ ഭൂമിക്ക് അനുയോജ്യമല്ലാത്ത കൃഷിരീതികൾ നമ്മൾ ഫോളോ ചെയ്യുമ്പോഴും ഇങ്ങനത്തെ ഉള്ള പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. ഓക്കെ, സോ ദീസ് ആർ ദ പ്രോബ്ലംസ് ഫേസ്ഡ് ബൈ ലിത്തോസ്ഫിയർ. ഇതൊക്കെയാണ് ലിത്തോസ്ഫിയർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ സൊല്യൂഷൻ ടു ദിസ് പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? നമ്മൾ പെസ്റ്റിസൈഡ് യൂസ് ചെയ്യാതിരിക്കുക, അതേപോലെ തന്നെ ഫെർട്ടിലൈസർ യൂസ് ചെയ്യാതിരിക്കുക, ഡോണ്ട് ഡിസ്റ്റർബ് ഹിൽസ് അല്ലേ, കുന്നുകളെയൊന്നും നശിപ്പിക്കാതിരിക്കുക, അതേപോലെ തന്നെ ഡോണ്ട് മൈൻ സാൻഡ് ഫ്രം റിവേഴ്സ് അല്ലേ, സാൻഡുകളിൽ നിന്നും മൈൻ ചെയ്യാതിരിക്കുക, അതേപോലെ തന്നെ വി ക്യാൻ ഫോളോ ദ ഗുഡ് അഗ്രികൾച്ചറൽ പ്രാക്ടീസ് അല്ലേ. ഈ പറഞ്ഞ പോയിന്റ്സിനെയൊക്കെ നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോസിറ്റീവായി എഴുതുകയാണെന്നുണ്ടെങ്കിൽ ആ മെത്തേഡിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലിത്തോസ്ഫിയറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് ഈസ് ഹൈഡ്രോസ്ഫിയർ. നെക്സ്റ്റ് ടോപ്പിക് ഈസ് ഹൈഡ്രോസ്ഫിയർ. എന്താ ഹൈഡ്രോസ്ഫിയർ? എന്താ ഹൈഡ്രോ H2O? എന്താ H2O എന്ന് പറഞ്ഞാൽ ദാറ്റ് ഈസ് വാട്ടർ. ഇപ്പം ഹൈഡ്രോസ്ഫിയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വാട്ടർ സോഴ്സസ് ആണ്. നമ്മൾക്ക് ഈ വാട്ടർ സോഴ്സസ് മൂന്ന് സ്റ്റേറ്റിലാണ് കാണുക. ഒന്ന് ലിക്വിഡ് സ്റ്റേറ്റിലും സോളിഡ് സ്റ്റേറ്റിലും വാട്ടർ വേപ്പർ അല്ലേ, വാട്ടർ വേപ്പർ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ലിക്വിഡ് സ്റ്റേറ്റിൽ എവിടെയൊക്കെയാണ് കാണുന്നത്? നമുക്കറിയാം, ഓഷ്യൻസിൽ കാണും, റിവേഴ്സിൽ കാണും, ലേക്കിൽ കാണും, ഇവിടെയൊക്കെയാണ് നമ്മൾ വാട്ടർ സോഴ്സസ് ലിക്വിഡ് സ്റ്റേറ്റിൽ കാണുന്നത് അല്ലേ. ഇനി സോളിഡ് സ്റ്റേറ്റിൽ എങ്ങനെയാണ്? പോളാർ റീജിയൻസ് അല്ലേ, നമ്മുടെ ഹിമാലയ ആ ഏരിയാസിലൊക്കെ എങ്ങനെയാണ്? ദാറ്റ് ഈസ് ഇൻ സോളിഡ് സ്റ്റേറ്റ്, മഞ്ഞുകട്ട പോലെയൊക്കെയാണ് നമ്മൾ കാണുന്നത് അല്ലേ, വാട്ടർ സോഴ്സസ്. പിന്നെ നമുക്ക് വാട്ടർ വേപ്പർ അല്ലേ, നീരാവിയുടെ വാട്ടർ വേപ്പർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിനെയൊക്കെ വാട്ടർ ഫൗണ്ട് ഇൻ ദ എർത്ത് ഇൻ ദിസ് ലിക്വിഡ് സോളിഡ് ആൻഡ് വാട്ടർ വേപ്പർ ഇസ് നോൺ ആസ് ഹൈഡ്രോസ്ഫിയർ അല്ലേ. വെള്ളം ഈ മൂന്ന് സ്റ്റേറ്റിൽ കാണുമെന്ന് പറഞ്ഞു അല്ലേ, സോളിഡ് സ്റ്റേറ്റിൽ കാണും, അതേപോലെ തന്നെ ലിക്വിഡ് സ്റ്റേറ്റിൽ കാണും, വാട്ടർ വേപ്പറിൽ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മൂന്ന് മെത്തേഡിലൂടെയും നമുക്ക് വെള്ളം കാണുന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഫിയറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഹൈഡ്രോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക് ഈസ് വാട്ടർ സ്കെയർസിറ്റി അല്ലേ. വാട്ടർ സ്കെയർസിറ്റി, സി 2/3 ഓഫ് ദ സർഫേസ് ഈസ് കവേർഡ് വിത്ത് വാട്ടർ അല്ലേ. ഭൂമിയുടെ ഒരു 2%, നമ്മൾ ഗ്ലോബ് നോക്കിയാൽ ഫുൾ ബ്ലൂ കളറാണ് അല്ലേ. ഏകദേശം ഭൂമിയുടെ എല്ലാ പാർട്ടിലും എന്താണ്? ഈ വാട്ടർ കവർ ചെയ്തിരിക്കുകയാണ്, വാട്ടർ കണ്ടിന്യൂണ്ട്. പക്ഷേ നമുക്ക് അവൈലബിൾ ആകുന്ന ഫ്രഷ് വാട്ടർ എന്ന് പറയുന്നത് ഉള്ളി 1% ആണ്. ഒന്ന് ആലോചിക്കൂ, നമുക്ക് കുടിക്കാനും നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു വാട്ടറിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഇറ്റ് ഈസ് 1%, ദാറ്റ് ഈസ് ഫൗണ്ട് ഇൻ റിവേഴ്സ്, ഫൗണ്ട് ആൻഡ് ലേക്ക് എക്സെട്ര. അതിനെയും കൂടി മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്? നശിപ്പിക്കുന്നുണ്ട്. ദാറ്റ് വിൽ ലീഡ്സ് ടു വാട്ടർ സ്കെയർസിറ്റി. അവിടെ എന്ത് പ്രോബ്ലം ആകും? വാട്ടർ സ്കെയർസിറ്റി എന്ന് പറയുന്ന പ്രശ്നത്തിലോട്ട് പ്രോബ്ലം ആകും. ഓക്കെ, ഇനി വാട്ടർ പൊല്യൂഷൻ റീസൺസ് എന്തൊക്കെയാണ്? വാട്ടർ പൊല്യൂഷൻ്റെ റീസൺസ് എന്ന് നോക്കാം. ദാറ്റ് ഈസ് ദ ഫസ്റ്റ് വൺ ഈസ് ഡംപിങ് ഹൗസ് ഹോൾഡ് വേസ്റ്റ് ആൻഡ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് അല്ലേ. നമ്മൾ വെള്ളത്തിലേക്ക് എന്ത് ചെയ്യണം? ഹൗസ് ഹോൾഡ് വേസ്റ്റും ഇൻഡസ്ട്രിയൽ വേസ്റ്റൊക്കെ ഇടുകയാണ്. നെക്സ്റ്റ് വൺ, ബാത്തിങ് അനിമൽസ് ഇൻ വാട്ടർ ബോഡീസ് അല്ലേ. വാട്ടർ ബോഡീസിലൊക്കെ അനിമൽസിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ബാത്തിങ് അല്ലേ. അതിനൊക്കെ കുളിപ്പിക്കുമ്പോൾ എന്ത് ചെയ്യും? പല രോഗാണുക്കളും അതേപോലെ തന്നെ വാട്ടറൊക്കെ എന്ത് ചെയ്യും? മലിനമാവുകയാണ്. നെക്സ്റ്റ് വൺ, വാഷിംഗ് ക്ലോത്ത് ഇൻ വാട്ടർ ബോഡീസ് അല്ലേ. നമ്മൾ വസ്ത്രങ്ങളൊക്കെ അലക്കുമ്പോൾ എന്ത് സംഭവിക്കുകയാണ്? റിവേഴ്സൊക്കെ മലിനമാവുകയാണ്. കെമിക്കൽ വേസ്റ്റ് ഫ്രം ഫാക്ടറീസ് അല്ലേ, ഫാക്ടറീസ് നിന്ന് വരുന്ന കെമിക്കൽ വേസ്റ്റ്, ഇതൊക്കെ കാരണം എന്ത് ചെയ്യുന്നുണ്ട്? വാട്ടർ പൊല്യൂഷൻ ഉണ്ടാവുന്നുണ്ട്. നെക്സ്റ്റ് വൺ, ഓവർ യൂസ് ഓഫ് പെസ്റ്റിസൈഡ് ആൻഡ് ഫെർട്ടിലൈസർ അല്ലേ. നമ്മൾ അഗ്രികൾച്ചർ ലാൻഡിൽ പെസ്റ്റിസൈഡും ഫെർട്ടിലൈസറും യൂസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പെസ്റ്റിസൈഡും ഫെർട്ടിലൈസറൊക്കെ അവിടെ എത്തും, ഒഴുകിയിട്ട് റിവേഴ്സിലെത്തും, ലേക്കിലെത്തും, സീയിലെത്തും, ഓഷ്യൻസിലൊക്കെ എത്തും അല്ലേ. അപ്പോൾ അവിടെ എന്ത് സംഭവിക്കും? വാട്ടർ ഈസ് ഗെറ്റിംഗ് പൊല്യൂട്ടഡ്. അവിടെ വാട്ടറൊക്കെ എന്ത് ചെയ്യുകയാണ്? പൊല്യൂഷനിലോട്ട് കാരണമാവുകയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ടോപ്പിക്, സയൻറ്റിഫിക് മോഡ് ഓഫ് വാട്ടർ മാനേജ്മെൻറ്റ്. എങ്ങനെ നമുക്ക് വാട്ടറിനെ മാനേജ് ചെയ്യാം, വാട്ടറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പെർക്കോളേഷൻ ഓഫ് വാട്ടർ ഇൻ ടു എർത്ത് അല്ലേ, ഭൂമിയിലേക്ക് എങ്ങനെ വെള്ളം ഭൂമിയിലേക്ക് ഇറക്കി വിടാം എന്നുള്ളതാണ് സയൻറ്റിഫിക് മോഡ് ഓഫ് വാട്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സയൻറ്റിഫിക് മോഡ് ഓഫ് വാട്ടർ മാനേജ്മെൻറ്റ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദ ഫസ്റ്റ് വൺ ഈസ് പ്രമോട്ട് ടെറേസ്ഡ് ഫാമിംഗ് അല്ലേ. ടെറേസ്ഡ് ഫാമിംഗ് പറഞ്ഞാൽ തട്ടായിട്ട് കൃഷി ചെയ്യുക, തട്ടുതട്ടായിട്ട് കൃഷി ചെയ്യുക. അപ്പോൾ ഈ കുന്നിൻ ചരിവുകളിലൊക്കെ മൂന്നാർ ആ ഏരിയയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ കൃഷി ചെയ്യുന്നത് ഒരു തട്ട് പോലെ എർത്തിനെ തന്നെ ഓരോരോ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി വെച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ടെറേസ്ഡ് ഫാമിംഗ്. അപ്പോൾ വെള്ളം ഭൂമിൻ്റെ ഉള്ളിലോട്ട് എന്ത് ചെയ്യും? ഇറങ്ങിപ്പോകും, പെർക്കോളേറ്റ് ചെയ്ത് പോകും. നെക്സ്റ്റ് വൺ, കൾട്ടിവേറ്റ് ഫ്രൂട്ട് ബിയറിംഗ് ട്രീസ് ഇൻസ്റ്റെഡ് ഓഫ് ക്രോപ്സ് ലൈക്ക് കോക്കനറ്റ് ആൻഡ് അരിക്കനറ്റ് അല്ലേ. കോക്കനറ്റ് അരിക്കനറ്റിനൊക്കെ ഏറ്റവും കൂടുതൽ വെള്ളം വേണം, അതിനേക്കാളും വെള്ളം കുറവായിട്ടുള്ള ചെടികൾ
ജോലികൾ നമുക്ക് എന്ത് ചെയ്യാം, വെച്ചുപിടിപ്പിക്കാം. കൺസ്ട്രക്ട് എർത്തേൺ വാൾസ് ഫോർ സോയിൽ കൺസർവേഷൻ, അല്ലെ, മഴക്കുഴികൾ നിർമ്മിക്കാം. അപ്പൊ എന്ത് ചെയ്യാം, അതിലോട്ട് വെള്ളം പോകും. നെക്സ്റ്റ് വൺ, അവോയ്ഡ് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ആൻഡ് കൾട്ടിവേഷൻ ഓഫ് ക്രോപ്പ് ലൈക്ക് ടാപ്പിയോക്ക യാം എക്സെട്ര. അല്ലെ, നമ്മൾ ഒരുപാട് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസ് ഒക്കെ കുറയ്ക്കുക, അതുപോലെ തന്നെ ടാപ്പിയോക്ക യാം പോലുള്ള കൃഷികളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കുറയ്ക്കണം. നെക്സ്റ്റ് വൺ, പ്ലാന്റ് ട്രീസ് ഓൺ ബാരൻ ലാൻഡ്, അല്ലെ, ബാരൻ ലാൻഡ് മരുഭൂമി പോലെ കിടക്കുന്ന പ്രദേശങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ട്രീസ് ഒക്കെ പ്ലാൻ ചെയ്യാം. നെക്സ്റ്റ് വൺ, ഡു നോട്ട് ഡംപ് ഹൗസ് ഹോൾഡ് ആൻഡ് ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ഇൻ ടു വാട്ടർ ബോഡീസ്. ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അല്ലേ, വേസ്റ്റുകളൊന്നും വാട്ടർ ബോഡീസിലിട്ട് തള്ളാതിരിക്കുക. ദ ലാസ്റ്റ് വൺ, പ്രൊട്ടക്റ്റ് പാഡി ഫീൽഡ് പോണ്ട് ലൈക്ക് ആൻഡ് അതർ വാട്ടർ ബോഡീസ്, അല്ലേ, ഇതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുക. സോ ദീസ് ആർ ദ മെത്തേഡ് ടു കൺസേർവ് ഓർ പ്രൊട്ടക്റ്റ് ദ വാട്ടർ. സോ ലെറ്റ് എസ് ഡിസ്കസ് ദ സ്റ്റോറി ഓഫ് റലേഗേ സിദ്ധി. ഒരു സ്റ്റോറിയാണ് ദാറ്റ് വി വിൽ ഡിസ്കസ്. റലേഗേ സിദ്ധി ഈസ് എ സ്മോൾ വില്ലേജ് ഇൻ അഹമ്മദ് നഗർ ഡിസ്ട്രിക്ട് ഓഫ് മഹാരാഷ്ട്ര. ഇറ്റ് വാസ് എൻ ആവറേജ് ആനുവൽ റെയിൻഫോൾ ഓഫ് ലെസ് ദാൻ 50 centimeters ആൻഡ് ദാറ്റ് ടു ഇസ് ഇറഗുലർ. ഗ്രൗണ്ട് വാട്ടർ ലെവൽ മോർ ദാൻ 20 meters ബിലോ ദ സർഫേസ്. വെൽസ് ദാറ്റ് സ്റ്റാർട്ട് ഡ്രൈയിങ് വെൻ ദ സമ്മർ ബിഗിൻസ്. സിവിയർ വാട്ടർ സ്കേഴ്സിറ്റി ആൻഡ് ഹൈ റേറ്റ് ഓഫ് സോയിൽ ഇറോഷൻ, ലാക്ക് ഓഫ് വെജിറ്റേറ്റീവ് കവർ ആൻഡ് അൺസ്റ്റേബിൾ അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ ഡ്യൂ ടു ദ ഡിപ്പെൻഡൻസ് ഓൺ റെയിൻഫോൾ. അൺഎംപ്ലോയ്മെൻറ്റ് ആൻഡ് പോവർട്ടി വേഴ്സ് ദ സ്റ്റോറി ഓഫ് റലേഗേ സിദ്ധി ടിൽ 1975. ശ്രീ ബാബു റാവു ഹസേരെ, ഹു റിട്ടയർഡ് ഫ്രം ദ മിലിറ്ററി സർവീസ് ഇൻ 1975, ഓർഗനൈസ്ഡ് ദ വില്ലേജ് യൂത്ത് ഫോർ ദ ഡെവലപ്മെന്റ് ഓഫ് റലേഗേ സിദ്ധി. ഹി ക്രിയേറ്റഡ് എ പബ്ലിക് അവയർനെസ് ഓൺ വേരിയസ് അഗ്രികൾച്ചർ ഡെവലപ്മെന്റ് പ്രോജക്ട് ഓഫ് ദ ഗവൺമെന്റ് ആൻഡ് ഹി സർച്ച്ഡ് ഫോർ ദ ബെറ്റർ അഗ്രികൾച്ചറൽ പ്രാക്ടീസ് ആൻഡ് ട്രേഡ് ഡിസ്കസിംഗ് ദം വിത്ത് ദ വില്ലേജസ്. ഇറ്റ് വാസ് ഡിസൈഡ് ടു കൾട്ടിവേറ്റ് ഒനിയൻ ഇൻസ്റ്റെഡ് ഓഫ് ഷുഗർ കെയിൻ വിച്ച് റിക്വയർ മോർ വാട്ടർ. ദേ ഡിസ്കറേജ്ഡ് ദ കൺസ്ട്രക്ഷൻ ഓഫ് പ്രൈവറ്റ് വെൽസ് Instead, importance was given to public well. Today, the village has 7 public wells and plenty of water. This have a minor irrigation project to supply water all over the village. People planted a lot of tree throughout the village. Soil conservation has become the part of their life. Today, the village has an intermediate college, a school, cooperative societies and other facilities. Now, Relige Siddhi is a story of success. From this story, it is very clear that, അല്ലേ, നമുക്ക് ആ സ്റ്റോറി നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്താണ്, എങ്ങനെയാണ് ഒരു സിറ്റി വാട്ടർ സ്കയർസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഡേഞ്ചറസ് ഒരു ഇഷ്യൂവിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു, അല്ലേ. അവരെന്ത് ചെയ്തു, ഷുഗർ കെയിൻ സ്റ്റോപ്പ് ചെയ്തു, അവിടെ ഓനിയൻ കൾട്ടിവേറ്റ് ചെയ്തു, അവിടെ കൂടുതൽ വെള്ളം വേണ്ടി വന്നു. അങ്ങനെ കൂടുതൽ വെള്ളം വേണ്ടി വന്നപ്പോൾ എന്ത് ചെയ്തു, അത് ഭൂമിൻ്റെ ഉള്ളിലിട്ട് പെർക്കോളേറ്റ് ചെയ്തു പോയി, അല്ലേ. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളിലൂടെ ആ ഒരു പ്ലേസ് തന്നെ മാറ്റങ്ങളിലേക്ക് കൊണ്ടുവന്നു. Okay, that's all for today. This is the homework for you. The first one, define lithosphere. Second question, explain major landforms. Third question, explain the uses of lithosphere. And the next question, how soil is formed. Next question, explain the problems of lithosphere. Next question, explain about the precious fresh water sources. Next one, explain water pollution, reason and solution. Okay, that's all for today. If you have any doubt related to this, you can contact me. Thank you. Have a nice day.